Hi friends, welcome to Jaya's Simple Recipes. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തക്ക കൊണ്ടുള്ള ഒരു സ്നാക്ക് ആണ്. അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 പഴുത്ത ഏത്തക്ക, അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു ചെറിയ കപ്പ് അരിപ്പൊടി, ഉപ്പ്, 2 ചെറിയ കഷ്ണം ശർക്കര, 3 ഏലക്ക, 1/4 ടീസ്പൂൺ ജീരകം. ആദ്യം നമുക്ക് ഈ ഏത്തക്ക പുഴുങ്ങിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഇത് 2 അറ്റവും മുറിച്ച് നമുക്ക് സ്റ്റീമറിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഇനി നമുക്ക് സ്നാക്കിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ തേങ്ങയും ശർക്കരയും ഏലക്കയും ജീരകവും കൂടെ മിക്സ് ചെയ്തെടുക്കണം. അതുകൊണ്ട് ആദ്യം നമുക്ക് ഈ ഏലക്ക ഒന്ന് ക്രഷ് ചെയ്ത് ഏലക്കയും ജീരകവും ക്രഷ് ചെയ്ത് നമുക്ക് എടുത്തു മാറ്റാം. ജീരക ഏലക്കയും പൊടിയായിട്ടുണ്ട്. നമുക്കൊരു ബോളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ശർക്കര പൊടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ആ ബോളിലോട്ടിട്ട് തേങ്ങയും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് നമുക്കൊരു മിക്സ് ആക്കി എടുക്കാം, ഫില്ലിംഗ് ആക്കി എടുക്കാം. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ അധികം ശർക്കര എടുത്തിട്ടില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഏത്തയ്ക്ക നന്നായി വെന്തു. ഞാൻ ഇതിനകത്തെ അരി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തേക്കുവാണ്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യണം. അതിനു വേണ്ടി അരിപ്പൊടി വിതറി കൊടുത്ത് അല്പം സോൾട്ടും കൂടെ ഇട്ട് നന്നായി ചപ്പാത്തി പരുവത്തിന് മിക്സ് ചെയ്തെടുക്കണം. അല്പം സോൾട്ട് മതിയേ. ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഒരു ചപ്പാത്തി മാവ് കുഴച്ച് ആക്കുന്ന അത്രയും കൺസിസ്റ്റൻസി ആകുന്നവരെ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 മീഡിയം ഏത്തക്ക ആയതുകൊണ്ട് അതിന് 4 ടേബിൾ സ്പൂൺ മതിയായി. ഇനി നമുക്ക് ഇത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഫില്ലിങ് നിറയ്ക്കാം. എന്നിട്ട് ബോൾ ആക്കുമ്പോൾ ചിലപ്പോൾ കൂടിയില്ലെങ്കിൽ നമുക്ക് ഒരു തുള്ളി വെള്ളം കൂട്ടി യോജിപ്പിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഡോയും കൂടെ ഇതുപോലെ ബോളുകളാക്കി എടുക്കാം. ഇത് ഞാൻ ബാക്കിയുള്ള ഡോയും കൂടെ ഇങ്ങനെ ഫില്ലിംഗ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റി എടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്യാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. നന്നായി കുക്കായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റീംഡ് ബനാന സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു സിമ്പിൾ വീഡിയോയുമായി കാണുന്നവരെ താങ്ക് യു.